ഗുഡ് മോർണിംഗ് ഡിയർ സ്റ്റുഡൻസ്. നമ്മൾ ഇന്ന് മോഡ്യൂൾ 4 സ്റ്റാർട്ട് ചെയ്യുവാണ്. മോഡ്യൂൾ 4-നകത്ത് മെയിൻ ആയിട്ട് രണ്ട് ടോപ്പിക്സ് ആണ് ഉള്ളത്. സ്ട്രിംഗ്സും ഉണ്ട്, സ്ട്രക്ചേഴ്സും ഉണ്ട്. ഓക്കെ, അപ്പൊ അതിന് നമുക്ക് ഫസ്റ്റ് സ്ട്രിംഗ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഒരു സ്ട്രിംഗ് എന്ന് പറയുന്നത് സീക്വൻസ് ഓഫ് ക്യാരക്ടേഴ്സ് ടെർമിനേറ്റഡ് വിത്ത് എ നൾ ക്യാരക്ടർ. ഇതിനെയാണ് സ്ട്രിംഗ് എന്ന് പറയുന്നത്. സ്ട്രിംഗ് എന്ന് പറഞ്ഞാൽ കുറെ ക്യാരക്ടേഴ്സ് നമ്മൾ സീക്വൻസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന് സ്ട്രിംഗ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ അറേ ഓഫ് നമ്പേഴ്സ് പഠിച്ചിട്ടേ, അതുപോലെ തന്നെ സ്ട്രിംഗ് എന്ന് പറയുന്നത് അറേ ഓഫ് ക്യാരക്ടേഴ്സ് ആണ്. ഓക്കെ, സോ ഒരു സ്ട്രിംഗിനെ, അത് അറേ ഓഫ് ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ സ്ട്രിംഗ് എന്ന് പറയുന്നത്. അറേ ഓഫ് ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ സ്ട്രിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സോ ഒരു സ്ട്രിംഗിനെ നമ്മൾ എങ്ങനെയാണ് ഡിക്ലെയർ ചെയ്യുന്നതെന്ന് നോക്കാം. സ്ട്രിംഗിനെ ഡിക്ലെയർ ചെയ്യുന്നത് ഡേറ്റ ടൈപ്പ് ക്യാർ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻറ്റിജർ അറിയാണ് ഡിക്ലെയർ ചെയ്യുന്നെങ്കിൽ അതൊരു സ്ട്രിംഗ് ആയി മാറില്ല. ക്യാരക്ടർ അറിയിക്കാത്താണ് നമുക്ക് നമ്പർ ഓഫ് ക്യാരക്ടേഴ്സിനെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. നമ്പർ ഓഫ് ക്യാരക്ടേഴ്സിനെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതിനെയാണ് സ്ട്രിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ സാധാ അറേ ഡിക്ലെയർ ചെയ്യുന്നത് പോലെ ഡേറ്റ ടൈപ്പിന്റെ അവിടെ ക്യാർ എന്ന് പറയുന്ന ഡേറ്റ ടൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സ്ട്രിംഗ് ആയിട്ട് മാറും. സോ ക്യാർ സ്ട്രിംഗിന് നമ്മൾ കൊടുക്കുന്ന പേര്, പിന്നെ അതിനൊരു സൈസ്. ഓക്കെ, സോ ഒരു സ്ട്രിംഗിനെ നമുക്ക് എങ്ങനെ ഇനിഷ്യലൈസ് ചെയ്യാം നോക്കാം. എ സ്ട്രിംഗ് ക്യാൻ ബി ഇനിഷ്യലൈസ്ഡ് ഇൻ ഡിഫറെന്റ് വേസ്. ഓക്കെ, സോ ഫസ്റ്റ് വേ ഈസ് ക്യാർ. സാധാരണ നമ്മൾ അറേ, വൺ ഡയമെൻഷണൽ അറേ ഡിക്ലെയർ ചെയ്യത്തില്ല. അതുപോലെ തന്നെ സോ വൺ ഡയമെൻഷണൽ അറേ നമ്മൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ ബ്രേസസിനകത്ത് വാല്യൂസ് കോമയിട്ട് കൊടുക്കും. സോ ഇവിടെ നമ്മൾ സ്ട്രിംഗ് ആണ് നമ്മൾ ഇനിഷ്യലൈസ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ക്യാർ ഡേറ്റ ടൈപ്പ്, സ്ട്രിംഗിന്റെ പേര് എസ് ടി ആർ എന്ന് പറയുന്ന സ്ട്രിംഗിന്റെ പേര്, സ്ക്വയർ ബ്രാക്കറ്റ്. സോ ഈ സ്ക്വയർ ബ്രാക്കറ്റിനുള്ളിൽ വേണമെങ്കിൽ നമുക്ക് സൈസ് കൊടുക്കാം, കൊടുക്കാതിരിക്കാം. സോ ഇവിടെ സൈസ് കൊടുത്തിട്ടില്ല. ദെൻ ഡബിൾ കോട്ട്സിനകത്ത് നമ്മുടെ ക്യാരക്ടേഴ്സിനെ സീക്വൻസ് ആയിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, സീക്വൻഷ്യൽ ആയിട്ട് നമ്മളങ്ങ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സ്ട്രിംഗ് ആയിട്ട് മാറും. സോ എസ് ടി ആർ എന്ന് പറയുന്ന സ്ട്രിംഗിനകത്തുള്ള വാല്യൂ എന്ന് പറയുന്നത് ഹലോ വേൾഡ് എന്ന് പറയുന്ന വാല്യൂ ആണ്. ഓക്കെ, സോ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ സൈസ് കൊടുക്കാം, സൈസ് കൊടുക്കാതിരിക്കാം. ഇവിടെ ഇപ്പൊ സൈസ് കൊടുത്തിട്ട് സെയിം സ്ട്രിംഗിനെ ഡിക്ലെയർ ചെയ്തിരിക്കുവാണ് ഹലോ വേൾഡ്. ഓക്കെ, സോ നെക്സ്റ്റ് വേ എന്ന് പറയുന്നത് ഓരോ ക്യാരക്ടർ ബൈ ക്യാരക്ടർ ആയിട്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കേ, ആ ഒരു ഒരൊറ്റ സിംഗിൾ സ്ട്രിംഗിനെ തന്നെ സ്ട്രിംഗ്, ഇതിനെ നമ്മൾ സ്ട്രിംഗ് കോൺസ്റ്റന്റ് എന്നാണ് പറയുന്നത്. ഡബിൾ കോട്ട്സിനകത്ത് നമ്മൾ എന്തിട്ടാലും അതിനെ സ്ട്രിംഗ് കോൺസ്റ്റന്റ് എന്നാണ് പറയുന്നത്. സോ ഈ സ്ട്രിംഗ് കോൺസ്റ്റന്റ് വെച്ചിട്ടായിരുന്നു നമ്മൾ ഈ ഫസ്റ്റ് രണ്ട് കേസസിലും സ്ട്രിംഗിനെ ഇനിഷ്യലൈസ് ചെയ്തത്. സോ ഈ കേസിലോട്ട് വരുമ്പോൾ എന്താണ്, ക്യാരക്ടറിനെ നമ്മൾ സാധാരണ നമ്പേഴ്സ് നമ്മൾ അറിയിക്കാത്ത കൊടുക്കുന്നത് പോലെ ഓരോ ക്യാരക്ടറിനെയും നമ്മൾ കോമയിട്ട് കൊടുക്കുവാണ്. സോ ഓരോ ക്യാരക്ടറും ഇൻറ്റിജർ നമ്പേഴ്സോ ഫ്ലോട്ടിംഗ് പോയിന്റോ അല്ല, സിംഗിൾ ക്യാർ ടൈപ്പ് ആണ്. അതുകൊണ്ട് സിംഗിൾ കോട്ട്സിനകത്തിട്ട് വേണം ഈ ഓരോ ക്യാരക്ടറിനെയും കൊടുക്കാൻ. ഇനി സ്ട്രിംഗിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സീക്വൻസ് ഓഫ് ക്യാരക്ടേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ട്രിംഗ് മെമ്മറിയിൽ അലോക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ക്യാരക്ടർ എപ്പോഴും നൾ ക്യാരക്ടർ ആയിരിക്കും. ഈ സ്ലാഷ് സീറോ എന്ന് പറയുന്നത് നൾ ക്യാരക്ടർ ആണ്. സോ ഇവിടെ സ്ട്രിംഗ് കോൺസ്റ്റന്റ് വെച്ച് നമ്മൾ ഇനിഷ്യലൈസ് ചെയ്താലും ശ്രദ്ധിക്കേണ്ടത് എസ് ടി ആർ എന്ന് പറയുന്ന സ്ട്രിംഗിനകത്ത് ഹലോ വേൾഡ് സ്റ്റോർ ചെയ്യുന്നതോടൊപ്പം ലാസ്റ്റ് ലൊക്കേഷനിൽ ഈ നൾ ക്യാരക്ടർ ഓട്ടോമാറ്റിക് ആയിട്ട് പൊക്കോളും. അപ്പൊ ഇവിടെ നമ്മൾ കാണിക്കില്ല, ഇവിടെ നമ്മൾ ക്യാരക്ടർ ബൈ ക്യാരക്ടർ ആയിട്ട് കൊടുക്കുന്ന സമയത്ത് ലാസ്റ്റ് ക്യാരക്ടർ നമ്മൾ നൾ ക്യാരക്ടർ ആണെന്നുള്ളത് കാണിക്കണം. ഓക്കെ, ഇതാണ് ഒരു രീതി. ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് രണ്ടെണ്ണവും സ്ട്രിംഗ് കോൺസ്റ്റന്റ് കൊടുക്കുന്നതാണ്, അതിലെന്തിലും നമ്മൾ സൈസ് കൊടുത്തു, രണ്ടാമത്തേന് സൈസ് കൊടുത്തില്ല. അടുത്ത നമ്മൾ പറഞ്ഞത് എന്താണ്, ക്യാരക്ടർ ബൈ ക്യാരക്ടർ ആയിട്ട് നമ്മൾ കൊടുത്തു. അങ്ങനെ ക്യാരക്ടർ ബൈ ക്യാരക്ടർ ആയിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നൾ ക്യാരക്ടർ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം, അലോക്കേറ്റ് ചെയ്ത് കൊടുക്കണം. സോ നെക്സ്റ്റ് വൺ ഈ സെയിം കേസ് തന്നെ എന്ത് ചെയ്തു, ഇവിടെയും സൈസ് കൊടുത്തു, ഇവിടെ സൈസ്, സോറി, ഫസ്റ്റ് കേസിൽ സൈസ് കൊടുക്കാതെ നമ്മൾ ഇനിഷ്യലൈസ് ചെയ്തു, ഇവിടെ സൈസ് വെച്ചിട്ട് നമ്മൾ ഇനിഷ്യലൈസ് ചെയ്തു. ഓക്കെ, ഇങ്ങനെ നാല് രീതിയിൽ നമുക്ക് സ്ട്രിംഗിനെ ഇനിഷ്യലൈസ് ചെയ്യാൻ പറ്റും. ഇനി ഈ നാല് രീതിയിൽ എങ്ങനെ നമ്മൾ സ്ട്രിംഗിനെ ഇനിഷ്യലൈസ് ചെയ്താലും അതിന് മെമ്മറി അലോക്കേഷൻ എന്ന് പറയുന്നത് ഇതുപോലെ ആയിരിക്കും. ഓക്കെ, സീറോത്തിൽ എപ്പോഴും നമുക്കറിയാം അറേയിൽ സീറോത്ത് പൊസിഷൻ ഇൻഡെക്സ് മുതലിട്ടാണ് വാല്യൂസ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ക്യാരക്ടർ സീറോത്ത് പൊസിഷനിൽ പോകും, അങ്ങനെ സബ്സിക്വന്റ് ക്യാരക്ടേഴ്സ് ഓരോരോ ലൊക്കേഷനിൽ വെക്കും. ഈ നാല് രീതിയിൽ എങ്ങനെ നമ്മൾ വെച്ചു കഴിഞ്ഞാലും ഈ ലാസ്റ്റ് ക്യാരക്ടർ എന്ന് പറയുന്നത് സ്ലാഷ് സീറോ ഇറ്റ് ഇസ് എ നൾ ക്യാരക്ടർ എന്നാണ് പറയുന്നത്. നൾ ക്യാരക്ടർ സ്ട്രിംഗിന് സ്ട്രിംഗ് നമ്മൾ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ലാസ്റ്റ് ഇൻഡെക്സ് ആയിട്ട്, ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ സൈസ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, അതായത് സീറോ മുതൽ 9 വരെയുള്ള ലൊക്കേഷൻസിൽ മൊത്തം 10 ക്യാരക്ടേഴ്സ് ആണ് ഉള്ളത്. പക്ഷേ നമ്മൾ ക്യാരക്ടർ അറേ അല്ലെങ്കിൽ സ്ട്രിംഗിനകത്ത് നമ്മളത് സ്റ്റോർ ചെയ്യുമ്പോൾ അതിന് ഒരു ലൊക്കേഷൻ എക്സ്ട്രാ നമ്മൾ കൊടുക്കും, അതിനാൽ ക്യാരക്ടറിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ അപ്പോൾ സ്ട്രിംഗിന്റെ എൻഡ് എന്താണെന്നുള്ളത് അറിയുന്നത് നമ്മൾ ഈ നാല് ക്യാരക്ടർ ചെക്ക് ചെയ്തിട്ടാണ് സ്ട്രിംഗിന്റെ എൻഡ് എന്താണെന്നുള്ളത് നമ്മൾ അറിയുന്നത് ഓക്കെ ഇനി സ്ട്രിംഗിന്റെ വേരിയസ് ഫങ്ഷൻസ് ഉണ്ട് ഓക്കെ ഈ സ്ട്രിംഗിനെ നമ്മളിപ്പോ സ്ട്രിംഗ് എന്താണെന്ന് പറഞ്ഞു സ്ട്രിംഗിനകത്ത് വാല്യൂസ് എങ്ങനെ കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു സ്ട്രിംഗിനെ പ്രോസസ് ചെയ്യാനായിട്ട് ഡിഫറെന്റ് ഫങ്ഷൻസ് നമ്മൾ സ്ട്രിംഗ് ഡോട്ട് എച്ച് എന്ന് പറയുന്ന ഒരു ഹെഡർ ഫയലിനകത്തുണ്ട് സ്ട്രിംഗ് ഡോട്ട് എച്ച് എന്നാണ് ഹെഡർ ഫയലിന്റെ പേര് അപ്പൊ നമ്മൾ എസ് ടി ഡി ഐ ഒ ഡോട്ട് എച്ച് ഒക്കെ യൂസ് ചെയ്യുന്നത് പോലെ സ്ട്രിംഗ് ഡോട്ട് എച്ച് എന്ന് പറയുന്ന ഒരു ഹെഡർ ഫയൽ ഉണ്ട് ഓക്കെ ഇതിനകത്ത് വേരിയസ് ഫങ്ഷൻസ് ഉണ്ട് ഓരോ ഫങ്ഷനും സ്ട്രിംഗിനെ നമ്മൾ പ്രോസസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫങ്ഷൻസ് ആണ് അതിന്റെ ഫസ്റ്റ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ടി ആർ എൽഇ എൻ സ്ട്രിംഗ് ലെങ്ത് ഓക്കെ എസ് ടി ആർ എൽഇ എൻ എന്ന് പറഞ്ഞ സ്ട്രിംഗ് ലെങ്ത് ഒരു സ്ട്രിംഗിന്റെ നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് എത്രയാണെന്നുള്ളത് റിട്ടേൺ ചെയ്ത് തരുന്ന ഫംഗ്ഷൻ ആണ് എസ് ടി ആർ എൽഇ എൻ സ്ട്രിംഗ് ലെങ്ത് സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ എസ് ടി ആർ സി പി വൈ സ്ട്രിംഗ് കോപ്പി ഒരു സ്ട്രിംഗിന്റെ വാല്യൂ അല്ലെങ്കിൽ ഒരു സ്ട്രിംഗിനകത്തുള്ള ക്യാരക്ടേഴ്സ് വേറൊരു സ്ട്രിംഗിനകത്തോട്ട് കോപ്പി ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ ആണ് സ്ട്രിംഗ് കോപ്പി എസ് ടി ആർ സി പി വൈ ഓക്കെ കോപ്പീസ് ദ കണ്ടൻസ് ഓഫ് വൺ സ്ട്രിംഗ് ടു അനദർ അടുത്തത് സ്ട്രിംഗ് കാറ്റ് സ്ട്രിംഗ് കോൺകാറ്റിനേഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത് എസ് ടി ആർ സി എ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രിംഗ് കോൺകാറ്റിനേഷൻ എന്നാണ് ഒരു സ്ട്രിംഗിന്റെ കൂടെ വേറൊരു സ്ട്രിംഗും കൂടി നമുക്ക് അറ്റാച്ച് ചെയ്ത് കോൺകാറ്റിനേറ്റ് ചെയ്യുക മീൻസ് ചേർത്ത് വയ്ക്കുക കോൺകാറ്റിനേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എസ് ടി ആർ സി എ ടി എന്ന് പറഞ്ഞ ഫംഗ്ഷൻ യൂസ് ചെയ്യാം സോ നെക്സ്റ്റ് ഫംഗ്ഷൻ സ്ട്രിംഗ് കമ്പാരിസൺസ് രണ്ട് സ്ട്രിംഗ്സ് കമ്പയർ ചെയ്ത് സെയിം ആണോ അല്ലയോ രണ്ട് സ്ട്രിംഗിന്റെ വാല്യൂസ് സെയിം ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് എസ് ടി ആർ സി എം പി സ്ട്രിംഗ് കമ്പയർ എന്ന് പറഞ്ഞ ഫംഗ്ഷനിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഓക്കെ അപ്പൊ ഇനി ഓരോ ഫംഗ്ഷന്റെയും സിൻടാക്സ് എന്താണെന്ന് നോക്കാം സോ ഫസ്റ്റ് വൺ എസ് ടി ആർ സി പി വൈ എസ് ടി ആർ സി പി വൈ എന്ന് പറഞ്ഞാൽ കോപ്പീസ് വൺ ദ കണ്ടൻസ് ഓഫ് വൺ സ്ട്രിംഗ് ടു അനദർ ദിസ് ഫംഗ്ഷൻ ഈസ് യൂസ്ഡ് ടു കോപ്പി വാല്യൂ ഓഫ് വൺ സ്ട്രിംഗ് ടു അനദർ ഓക്കെ സോ ഇതിന്റെ സിൻടാക്സ് എങ്ങനെയാണ് എസ് ടി സി എസ് ടി ആർ സി പി വൈ സ്ട്രിംഗ് ടാർഗറ്റ് കോമ സ്ട്രിംഗ് സോഴ്സ് അപ്പൊ കോപ്പി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു സ്ട്രിംഗിലെ കണ്ടന്റ് വേറൊരു സ്ട്രിംഗിനകത്തോട്ട് പ്ലേസ് ചെയ്യുന്നു എന്നുള്ളതാണ് അപ്പൊ ഇവിടെ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് സ്ട്രിംഗ് ടാർഗറ്റും സെക്കൻഡ് ആർഗ്യുമെന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് സ്ട്രിംഗ് സോഴ്സുമാണ് ദാറ്റ് മീൻസ് ഈ സോഴ്സ് സ്ട്രിംഗ് സോഴ്സിന്റെ ക്യാരക്ടേഴ്സ് എന്ത് ചെയ്യും സ്ട്രിംഗ് ടാർഗറ്റിനകത്തോട്ട് അങ്ങ് കോപ്പി ചെയ്ത് വെക്കും നമ്മൾ ലൂപ്പ് ഒന്നും യൂസ് ചെയ്യേണ്ട ജസ്റ്റ് ഈ ഫംഗ്ഷനെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ഈ സെക്കൻഡ് ആർഗ്യുമെന്റിനകത്തിരിക്കുന്ന സ്ട്രിംഗിലെ ക്യാരക്ടേഴ്സ് എല്ലാം ഫസ്റ്റ് ആർഗ്യുമെന്റിനകത്തിരിക്കുന്ന അതിനകത്തോട്ട് പോകും അപ്പൊ സോഴ്സിൽ സ്ട്രിംഗ് സോഴ്സിനകത്തുള്ള ക്യാരക്ടേഴ്സ് സ്ട്രിംഗ് ടാർഗറ്റിനകത്തോട്ട് പോകും ഓക്കെ ഇതാണ് എസ് ടി ആർ സി പി വൈയുടെ സിൻടാക്സ് ഓക്കെ അപ്പൊ സ്ട്രിംഗ് ടാർഗറ്റ് ഈസ് ദ സ്ട്രിംഗ് വേരിയബിൾ ഇൻ വിച്ച് വി വോണ്ട് ടു സ്റ്റോർ ദ വാല്യൂ എവിടെയാണോ നമുക്ക് കോപ്പി ചെയ്ത് വെക്കേണ്ടത് അതാണ് സ്ട്രിംഗ് ടാർഗറ്റ് ഇനി ഏതിന്റെ വാല്യൂ ആണോ നമുക്ക് കോപ്പി ചെയ്യേണ്ടത് അതാണ് സ്ട്രിംഗ് സോഴ്സ് ഓക്കെ സോ ഇവിടെ ഫോർ എക്സാമ്പിൾ ക്യാർ എസ് വൺ ട്വന്റി അപ്പൊ ഒരു എസ് വൺ എന്ന് പറഞ്ഞ ഒരു സ്ട്രിംഗ് നമ്മൾ ഡിക്ലെയർ ചെയ്തു സ്ട്രിംഗിന്റെ പേര് എസ് വൺ ആണ് അത് സ്ട്രിംഗ് ആണെന്ന് പറയാൻ കാരണം ഇതൊരു വൺ ഡൈമെൻഷണൽ ക്യാരക്ടർ അറയാണ് ക്യാരക്ടർ അറയാണ് നമ്മൾ സ്ട്രിംഗ് എന്ന് പറയുന്നത് സോ അതിന്റെ സൈസ് ട്വന്റി അതായത് എസ് വണ്ണിനകത്ത് ട്വന്റി ക്യാരക്ടേഴ്സ് സ്റ്റോർ ചെയ്യാൻ പറ്റും അടുത്ത ക്യാർ എസ് ടു ഇസ് ഈക്വൽ ടു മലയാളം അപ്പൊ എസ് ടു എന്ന് പറഞ്ഞ ഒരു സ്ട്രിംഗ് ഞാൻ ഇവിടെ ഡിക്ലെയർ ചെയ്തു അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എസ് ടു ക്യാരക്ടർ അറയാണ് അപ്പൊ ഈ സ്ക്വയർ ബ്രാക്കറ്റ് ഇടാൻ മറക്കരുത് ഓക്കെ അപ്പം എസ് ടു എന്ന് പറയുന്ന ക്യാരക്ടർ അവയ്ക്കകത്തോട്ട് മലയാളം എന്ന് പറയുന്ന സ്ട്രിംഗിനെ എടുത്ത് നമ്മൾ പ്ലേസ് ചെയ്തു ഇനി നമ്മൾ എന്താ പറഞ്ഞത് എസ് ടി ആർ സി പി വൈ എസ് വൺ കോമ എസ് ടു അപ്പൊ എന്ത് ചെയ്തു എസ് ടുവിനകത്തുള്ള കണ്ടൻസ് എസ് ടുവിലെ കണ്ടൻസ് എന്താണ് മലയാളം മലയാളം എന്ന് പറയുന്ന ഈ സ്ട്രിംഗിനെ നമ്മൾ എസ് വണ്ണിനകത്തോട്ട് കോപ്പി ചെയ്ത് വെച്ചു ഇതാണ് എസ് ടി ആർ സി പി വൈ എസ് ടുവിലെ കണ്ടൻസ് എസ് വണ്ണിനകത്തോട്ട് വെച്ചു അപ്പോൾ എവിടെയാണോ നമ്മൾ വെക്കേണ്ടത് അതിന് വേണം ആദ്യത്തെ ആർഗ്യുമെന്റ് ആയിട്ട് പ്ലേസ് ചെയ്യേണ്ടത് ഓക്കെ എസ് ടി ആർ സി പി വൈ എസ് വൺ കോമ എസ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ടു എന്ന് പറയുന്ന സ്ട്രിംഗ് എസ് വണ്ണിനകത്തോട്ട് കോപ്പി ചെയ്യാം കോപ്പീസ് ദ സ്ട്രിംഗ് എസ് ടു ടു എസ് വൺ നെക്സ്റ്റ് അപ്പൊ നമ്മൾ ഇനി ഇവിടെ എങ്ങനെ നമ്മൾ കോപ്പി ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു ഇപ്പൊ നമ്മൾ പറയുവാണ് ക്യാർ നെയിം ട്വന്റി നെയിം എന്ന് പറഞ്ഞൊരു സ്ട്രിംഗ് നമ്മൾ ഡിക്ലെയർ ചെയ്തു പക്ഷെ ഇനിഷ്യലൈസ് ചെയ്തില്ല ഡിക്ലറേഷൻ സമയത്ത് തന്നെ ഇനിഷ്യലൈസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക എന്ന് പറയുന്നത് ഇനിഷ്യലൈസേഷൻ എന്ന് പറയുന്നത് ഡിക്ലറേഷൻ സമയത്ത് തന്നെ വാല്യൂസ് അസൈൻ ചെയ്യുന്നതിനെയാണ് ഇനിഷ്യലൈസേഷൻ എന്ന് പറയുന്നത് സോ ഇവിടെ ഡിക്ലെയർ ചെയ്തപ്പോൾ നമ്മൾ വാല്യൂസ് ഇനിഷ്യലൈസ് ചെയ്തില്ല അപ്പൊ ശ്രദ്ധിക്കേണ്ടത് നമുക്കൊരിക്കലും ഇതുപോലെ ക്യാർ നെയിം ട്വന്റി എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്തിട്ട്
ആദ്യത്തെ സ്റ്റെപ്പിൽ നെയിം ഇസ് ഈക്വൽ ടു ഒരു സ്ട്രിംഗ് കോൺസ്റ്റന്റ് കൊടുക്കാൻ പറ്റില്ല, ഇത് തെറ്റാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ആദ്യം നമ്മൾ ഡിക്ലെയർ ചെയ്തു പിന്നീടാണ് നമ്മൾ വാല്യൂ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഒരു സ്ട്രിംഗ് കോപ്പി ഫംഗ്ഷൻ വെച്ചിട്ടേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആ ക്യാരക്ടർ സ്ട്രിംഗിനകത്ത് നമുക്ക് നേരിട്ട് വാല്യൂ ഡിക്ലറേഷൻ കഴിഞ്ഞ് വേറൊരു സ്റ്റെപ്പിൽ വാല്യൂസ് കൊടുക്കാൻ പറ്റില്ല. അതിന് നമുക്ക് സ്ട്രിംഗ് ഫംഗ്ഷൻ കോപ്പി ഫംഗ്ഷൻ യൂസ് ചെയ്യാം. സോ ഇതുപോലെ ആയിരിക്കും ക്യാർ നെയിം 20 നെയിം എന്ന് പറഞ്ഞ ഒരു സ്ട്രിംഗിനെ ഡിക്ലെയർ ചെയ്യുക, എന്നിട്ട് strcpy നെയിം കോമ എന്ത് വാല്യൂ ആണോ നമുക്ക് കൊടുക്കേണ്ടത് അത് ഇതുപോലെ കൊടുക്കാം. ഡയറക്റ്റ് ആയിട്ട് സ്ട്രിംഗ് കോപ്പി ഫംഗ്ഷനകത്ത് ഡയറക്റ്റ് ആയിട്ട് ആ സ്ട്രിംഗ് കോൺസ്റ്റന്റിനെയും കൊടുക്കാം. ഓക്കെ, അപ്പൊ സ്ട്രിംഗ് കോപ്പി ഫംഗ്ഷനകത്ത് നമുക്ക് കോപ്പി ചെയ്യേണ്ട കണ്ടന്റ് ഒന്നുകിൽ സ്ട്രിംഗ് വേരിയബിൾ ആയിട്ട് കൊടുക്കാം, ഒരു വേരിയബിൾ നെയിം കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സ്ട്രിംഗ് കോൺസ്റ്റന്റ് എന്താണോ കോപ്പി ചെയ്യേണ്ടത് അത് ഡയറക്റ്റ് ആയിട്ട് ഡബിൾ കോഡ്സിനകത്ത് കൊടുക്കുക. ഓക്കെ, സോ നെക്സ്റ്റ് സ്ട്രിംഗ് ഫംഗ്ഷൻ ആണ് strlen. സോ രണ്ടാമത്തെ സ്ട്രിംഗ് ഫംഗ്ഷൻ strlen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സ്ട്രിംഗ് ലെങ്ത്, സ്ട്രിംഗിന്റെ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഫംഗ്ഷൻ ആണ് strlen. ഓക്കെ, ദിസ് ഫംഗ്ഷൻ ഈസ് യൂസ്ഡ് ടു ഫൈൻഡ് ദ നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് സ്റ്റോർഡ് ഇൻ എ സ്ട്രിംഗ് വേരിയബിൾ. ഒരു സ്ട്രിംഗ് വേരിയബിൾ അല്ലെങ്കിൽ സ്ട്രിംഗ് കോൺസ്റ്റന്റിനകത്ത് എത്ര ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത് strlenലൂടെയാണ്. ഓക്കെ, സോ ഇതിനകത്ത് ഇത് നമ്മൾ കൗണ്ടിങ്, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ നേരത്തെ ഒരു സ്ട്രിംഗ് കൊടുത്തപ്പോ 0 to 9 വരെയുള്ള ലൊക്കേഷൻസിലാണ് ക്യാരക്ടേഴ്സ് ഇരിക്കുന്നത്, ദെൻ 10th പൊസിഷനിൽ ഇരിക്കുന്നത് നൾ ക്യാരക്ടർ ആണ്. അപ്പൊ ഈ നൾ ക്യാരക്ടർ ഒരിക്കലും നമ്മുടെ സ്ട്രിംഗ് ലെങ്തിന്റെ കൂടെ കൗണ്ട് ചെയ്യത്തില്ല. ഓക്കെ, അതാണ് strlen. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കിക്കേ, ഒരു ഒരു പ്രോഗ്രാം ക്യാർ സ്റ്റുഡന്റ് നെയിം, അപ്പൊ സ്ട്രിംഗിന്റെ പേര് ഇതാണ്, സ്റ്റുഡന്റ് നെയിം എന്നാണ് സ്ട്രിംഗിന്റെ പേര്, 20 സൈസ് ഉണ്ട്. പക്ഷെ നമ്മൾ അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, 20 ആണ് നമുക്ക് ഈ സ്റ്റുഡന്റ് നെയിമിനകത്ത് നമുക്ക് മാക്സിമം നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് 20 കൊടുക്കാം. പക്ഷെ നമ്മളൊരു വാല്യൂ ഇനിഷ്യലൈസ് ചെയ്തപ്പോൾ അതിനകത്ത് നിന്ന് 1, 2, 3, 4 ക്യാരക്ടേഴ്സിന്റെ ലൊക്കേഷൻസ് മാത്രമേ നമ്മൾ യൂസ് ചെയ്തുള്ളൂ. അപ്പൊ ഒരു സ്റ്റുഡന്റിന്റെ പേരിന് 4 ക്യാരക്ടറേ വന്നുള്ളൂ. അപ്പൊ ചില വേറൊരു സ്റ്റുഡന്റിന്റെ പേര് എൻറ്റർ ചെയ്യുമ്പോൾ ചിലപ്പോൾ 20 ക്യാരക്ടേഴ്സ് വരും, ചില വേറൊരു ഗണത്തിന് എൻറ്റർ ചെയ്യുമ്പോൾ ചിലപ്പം 15 ക്യാരക്ടേഴ്സ് വരും, ചിലപ്പോൾ ചിലതിന് 10 ക്യാരക്ടേഴ്സേ വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ മാക്സിമം സ്റ്റുഡന്റ് നെയിമിന് എത്ര ക്യാരക്ടേഴ്സ് വരെ കൊടുക്കാം, 20 ക്യാരക്ടേഴ്സ് വരെ കൊടുക്കാം. 20 മുകളിലുള്ള ഒരു വാല്യൂ നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ എറവ് കാണിക്കും. ഓക്കെ, അപ്പൊ 20 ക്യാരക്ടേഴ്സ് വരെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റുഡന്റ് നെയിമിനകത്ത് നമ്മൾ 4 ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സ്ട്രിംഗ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു, നമുക്ക് ഇനിയിപ്പം ഇതിന്റെ ലെങ്ത് അറിയണം, ഏതാണ് ഈ സ്റ്റുഡന്റ് നെയിമിന്റെ ലെങ്ത് അറിയണം. അപ്പൊ എന്ത് ചെയ്താൽ മതി, strlen. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ സ്ട്രിംഗ് ഫംഗ്ഷൻസ് നമ്മൾ ഏത് യൂസ് ചെയ്താലും സ്ട്രിംഗ് ഡോട്ട് എച്ച് എന്ന് പറയുന്ന ഹെഡർ ഫയൽസ് വെച്ചിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. സ്ട്രിംഗ് ഡോട്ട് എച്ചിനകത്താണ് ഈ strlen ഉം strcpy ഒക്കെ ഉള്ളത്, കോപ്പി ഫംഗ്ഷനും ഒക്കെ ഉള്ളത്. അപ്പം എന്ത് ചെയ്തു, strlen ഓഫ് ജസ്റ്റ് സ്റ്റുഡന്റ്, ആ സ്ട്രിംഗിന്റെ പേര് മാത്രം പാസ് ചെയ്ത് കൊടുക്കുക. സോ strlen ഓഫ് സ്റ്റുഡന്റ് നെയിം നമ്മൾ സ്ട്രിംഗിന്റെ പേര് പാസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ചെയ്ത് ഒരു ഇൻറ്റിജർ വാല്യൂ കിട്ടും, ദാറ്റ് ഇൻറ്റിജർ വാല്യൂ ഈസ് ദ നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് ഇൻ ദാറ്റ് സ്ട്രിംഗ്. സോ അതിനെ സ്റ്റോർ ചെയ്യാൻ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്ത് വെച്ചേക്കണം, ഒരു ഇൻറ്റിജർ വേരിയബിൾ ഡിക്ലെയർ ചെയ്ത് വെച്ചേക്കുക. ദെൻ ദാറ്റ് വേരിയബിൾ ഇസ് ഈക്വൽ ടു strlen എന്ന് പറഞ്ഞ ഫംഗ്ഷനെ കോൾ ചെയ്യുക. ഫംഗ്ഷനെ കോൾ ചെയ്യുമ്പോൾ സ്ട്രിംഗിന്റെ പേര്, സ്ട്രിംഗിന്റെ എന്താണോ പേരുള്ളത് ആ സ്ട്രിംഗിന്റെ പേര് വെച്ച് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ട്രിംഗിനകത്തുള്ള നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് എന്താണ്, അതിന്റെ ലെങ്ത് നമുക്ക് ഇൻറ്റിജർ വേരിയബിളിനകത്തോട്ട് സ്റ്റോർ ആവും. ദെൻ നമുക്ക് ആ നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് പ്രിന്റ് ചെയ്യാം. അപ്പൊ ഇവിടെ നമുക്ക് നമ്പർ ഓഫ് ക്യാരക്ടർ അമിത് എന്ന് പറയുന്ന സ്ട്രിംഗിന്റെ നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് എത്രയാണ്, 1, 2, 3, 4 ക്യാരക്ടേഴ്സ് ആണ്. പക്ഷെ ഇത് സ്റ്റോർ ചെയ്യുമ്പം ഈ ടി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ലൊക്കേഷനിൽ നൾ ക്യാരക്ടർ കാണും, ആ നൾ ക്യാരക്ടറിനെ കൗണ്ട് ചെയ്യില്ല. ഓക്കെ, നെക്സ്റ്റ് ഫംഗ്ഷൻ strcat, സ്ട്രിംഗ് കോൺകാറ്റിനേഷൻ. സ്ട്രിംഗ് കോൺകാറ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പൈൻ വാല്യൂസ് ഓഫ് ടു സ്ട്രിംഗ് വേരിയബിൾസ് ടുഗെദർ, രണ്ട് സ്ട്രിംഗിന്റെ വാല്യൂസ് ഒരുമിച്ച് നമ്മൾ വെക്കുന്നതിനെയാണ് സ്ട്രിംഗ് കോൺകാറ്റിനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ സിന്റാക്സ് എങ്ങനെയാണ്, നമ്മൾ സ്ട്രിംഗ് കോപ്പി പറയുന്നത് പോലെ തന്നെയാണ്, strcat, strcat, strtarget, strsource, ടാർഗറ്റും സോഴ്സും. ഓക്കെ, അപ്പൊ എന്താ സംഭവിക്കുക, ഫസ്റ്റ് സ്ട്രിംഗിന്റെ കൂടെ സെക്കൻഡ് സ്ട്രിംഗ് ചേർത്ത് വെച്ചിട്ട് അത് ഈ ഫസ്റ്റ് സ്ട്രിംഗ് വേരിയബിളിനകത്തോട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. ഓക്കെ, ഫസ്റ്റ് സ്ട്രിംഗിന്റെ കൂടെ സെക്കൻഡ് സ്ട്രിംഗ് ചേർത്ത് വെച്ചിട്ട് അത് ഫസ്റ്റ് സ്ട്രിംഗിന്റെ ലൊക്കേഷനകത്തോട്ട് കമ്പൈൻ ചെയ്ത് അങ്ങ് വെക്കും. ഓക്കെ, അതായത് ഈ ഫസ്റ്റ് സ്ട്രിംഗിന്റെ കൂടെ എൻഡിൽ സെക്കൻഡ് സ്ട്രിംഗ് കൂടെ എടുത്ത് വെക്കുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം
അപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. എന്താ നോക്കിക്കേ, രണ്ട് ക്യാരക്ടർ ആറേ ക്യാർ നെയിം 20 അമിത് എന്ന് പറയുന്ന ഒരു സ്ട്രിംഗ് വാല്യൂ നമ്മൾ നെയിം എന്ന് പറയുന്നതിനകത്ത് വെച്ചു, ക്യാർ ലാസ്റ്റ് നെയിം എന്ന് പറയുന്നതിനകത്ത് റോയി എന്ന് പറഞ്ഞു വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, എസ് ടി ആർ സി പി വൈ നെയിം കോമ ലാസ്റ്റ് നെയിം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ നെയിം എന്ന് പറയുന്നതിന് നമുക്ക് 20 ലൊക്കേഷൻസ് ഉണ്ട്. ഈ 20 ലൊക്കേഷൻസ് കഴിഞ്ഞിട്ടല്ല നമ്മൾ റോയിയെ വെക്കുന്നത്. എന്താ ചെയ്യുക, ഈ നെയിം എന്ന് പറയുന്ന അറയ്ക്കകത്ത്, നെയിം എന്ന് പറയുന്ന സ്ട്രിങ്ങിനകത്ത് എത്ര ക്യാരക്ടേഴ്സ് ഉണ്ടോ അത് കഴിഞ്ഞ ഉടനെ തൊട്ടടുത്ത ലൊക്കേഷൻ മുതൽ, അപ്പൊ ഇവിടെ ഓൾറെഡി തൊട്ടടുത്ത ലൊക്കേഷനിൽ സ്ലാഷ് സീറോയാണ്, ടി കഴിഞ്ഞ ഫസ്റ്റ് നെയിം എന്ന് പറഞ്ഞ സ്ട്രിങ്ങിനകത്ത് അമിത് എന്ന് പറയുന്ന സ്ട്രിങ് ടി കഴിഞ്ഞാൽ ഇരിക്കുന്നത് നൾ ക്യാരക്ടർ ആണ്. ആ നൾ ക്യാരക്ടർ മുതൽ സെക്കൻഡ് സ്ട്രിങ്ങിന്റെ വാല്യൂസ് കോപ്പി ചെയ്ത് വെക്കും, പ്ലേസ് ചെയ്ത് വെക്കും. അപ്പൊ എന്ത് ചെയ്യും, അമിത് റോയി എന്ന് പറയുന്ന ഒറ്റ സ്ട്രിങ് ആയിട്ട് അത് മാറും. അപ്പൊ എസ് ടി ആർ സി പി വൈ അല്ല ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, എസ് ടി ആർ സി എ ടി. ഓക്കെ, എസ് ടി ആർ, സോ എസ് ടി ആർ സി എ ടി നെയിം കോമ ലാസ്റ്റ് നെയിം എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നെയിമിനകത്തുള്ള ക്യാരക്ടേഴ്സിന്റെ കൂടെ, അമിത് എന്ന് പറയുന്ന ക്യാരക്ടേഴ്സിന്റെ കൂടെ സെക്കൻഡ് സ്ട്രിങ്ങിനകത്തുള്ള ക്യാരക്ടേഴ്സ് അറ്റൻഡ് ചെയ്ത് വെക്കുന്നു, അല്ലെങ്കിൽ ചേർത്ത് വെക്കുന്നു. എന്നിട്ട് അതെങ്ങോട്ട് പ്ലേസ് ചെയ്യും, അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നെയിം എന്ന് പറയുന്ന ഫസ്റ്റ് വേരിയബിളിനകത്തോട്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഈ എസ് ടി ആർ സി എ ടി എസ് വൺ കോമ എസ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് വണ്ണിന്റെ എൻഡിൽ എസ് ടു എടുത്ത് വെക്കും, എന്നിട്ട് അത് എവിടെ ഇരിക്കും, എസ് വണ്ണിന് തന്നെ ഇരിക്കും. ഓക്കെ, അതാണ് സ്ട്രിംഗ് കോൺകാറ്റിനേഷൻ. ഇനി നെക്സ്റ്റ് വൺ, സ്ട്രിംഗ് കമ്പാരിസൺ ഫംഗ്ഷൻ. സ്ട്രിംഗ് കമ്പാരിസൺ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്ട്രിങ്ങിന്റെ വാല്യൂസ് നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതായത് സെയിം ആണ്, രണ്ട് സ്ട്രിംഗ് വാല്യൂസ് സെയിം ആണോ അല്ലയോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ട്രിംഗ് കമ്പാരിസൺ ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. എസ് ടി ആർ സി എം പി എന്നാണ് അതിന്റെ ഫംഗ്ഷന്റെ സിൻടാക്സ്. സോ ഇതിന്റെ സിൻടാക്സ് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുക, എസ് ടി ആർ സി എം പി എസ് വൺ കോമ എസ് ടു. എസ് ടി ആർ സി എം പി എസ് വൺ കോമ എസ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് വണ്ണും എസ് ടുവും തമ്മിൽ കമ്പയർ ചെയ്യുക. ഓക്കെ, ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് നമുക്കൊരു ഇൻഡിജർ വാല്യൂ ആയിരിക്കും റിട്ടേൺ ചെയ്ത് തരുന്നത്. എസ് ടി ആർ സി എം പി എന്ന് പറയുന്ന ഫംഗ്ഷൻ നമുക്ക് റിട്ടേൺ ചെയ്ത് തരുന്നത് ഒരു ഇൻഡിജർ വാല്യൂ ആയിരിക്കും. ഓക്കെ, സോ ഈ ഇൻഡിജർ വാല്യൂ എന്ന് പറയുന്നത് സീറോ ആകാം, ഗ്രേറ്റർ ദാൻ സീറോ ആകാം, ലെസ് ദാൻ സീറോ ആകാം. സോ ഈ ഇൻഡിജർ വാല്യൂ, ഇത് റിട്ടേൺ ചെയ്ത് തരുന്ന വാല്യൂ സീറോ ആകാം, ഗ്രേറ്റർ ദാൻ സീറോ ആകാം, ലെസ് ദാൻ സീറോ ആകാം. ഇനി സീറോ ആണെങ്കിൽ ദാറ്റ് മീൻസ് ഈ രണ്ട് സ്ട്രിങ് എസ് ടി ആർ സി എം പിക്ക് അകത്ത് പാസ് ചെയ്തിരിക്കുന്ന രണ്ട് സ്ട്രിങ്ങും വാല്യൂസ് സെയിം ആണ്. ഗ്രേറ്റർ ദാൻ സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്ട്രിങ്ങിന്റെ വാല്യൂ സെക്കൻഡ് സ്ട്രിങ്ങിന്റെ വാല്യൂവിനേക്കാളും ഗ്രേറ്റർ ആണ്. അതായത് സെയിം അല്ല, ഫസ്റ്റ് സ്ട്രിങ്ങും സെക്കൻഡ് സ്ട്രിങ്ങും സെയിം അല്ല, അതോടൊപ്പം ഫസ്റ്റ് സ്ട്രിങ്ങിന്റെ വാല്യൂ സെക്കൻഡ് സ്ട്രിങ്ങിന്റെ വാല്യൂവിനേക്കാളും ഗ്രേറ്റർ ആണ്. ഗ്രേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സ്ട്രിങ്ങിനകത്തുള്ള ക്യാരക്ടേഴ്സ്, സ്ട്രിങ്ങിനകത്തുള്ള ക്യാരക്ടേഴ്സിന്റെ ആസ്കി വാല്യൂസ് എടുക്കും. സോ ഈ ആസ്കി വാല്യൂസ് ഏതിനാണോ ഗ്രേറ്റർ, ആസ്കി വാല്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇൻഡിജർ വാല്യൂസ് ആണ്, നമ്പേഴ്സ് ആണ്. സോ ഈ ആസ്കി വാല്യൂ ഏത് ക്യാരക്ടറിനാണോ കൂടുതലായിട്ട് വരുന്നത് ആ സ്ട്രിങ് ആയിരിക്കും വലിയ സ്ട്രിങ് അല്ലെങ്കിൽ ലാർജ് സ്ട്രിങ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ലെസ് ദാൻ സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഫസ്റ്റ് സ്ട്രിങ്ങും സെക്കൻഡ് സ്ട്രിങ്ങും നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഫസ്റ്റ് സ്ട്രിങ്ങിന്റെ ആസ്കി വാല്യൂസ് സെക്കൻഡ് സ്ട്രിങ്ങിന്റെ ആസ്കി വാല്യൂസിനേക്കാളും ചെറുതാണെങ്കിൽ ലെസ് ദാൻ സീറോ റിട്ടേൺ ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം എങ്ങനെയാണ്. സോ ആസ്കി വാല്യൂസ് ഓഫ് സ്മോൾ ലെറ്റേഴ്സ് എ ടു ഇസഡ് എന്ന് പറയുന്നത് 97 മുതൽ 122 വരെയാണ്. ഓക്കെ, ആസ്കി വാല്യൂസ് ഓഫ് സ്മോൾ ലെറ്റേഴ്സ് എ മുതൽ സ്മോൾ ലെറ്റേഴ്സ് ഇസഡ് വരെയുള്ള ആസ്കി വാല്യൂസ് എന്ന് പറഞ്ഞാൽ 97 മുതൽ 122 വരെയാണ്. അതുപോലെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് എ മുതൽ ഇസഡ് വരെയുള്ള ആസ്കി വാല്യൂസ് എന്ന് പറയുന്നത് 65 മുതൽ 90 വരെയാണ്. അപ്പൊ നമ്മൾ രണ്ട് സ്ട്രിങ് പാസ് ചെയ്ത് കൊടുക്കുവാണ് എസ് ടി ആർ സി എം പിക്ക് അകത്ത്, എ സ്മോൾ ലെറ്റർ എയും, എന്താണ് അടുത്തത്, എന്താണ് സ്മോൾ ലെറ്റർ എയും പിന്നെ ക്യാപിറ്റൽ ലെറ്റർ എയും. സോ ഇവിടുത്തെ ആസ്കി വാല്യൂസ് നോക്കുമ്പോൾ എന്താണ്, ഫസ്റ്റ് രണ്ട് ക്യാരക്ടേഴ്സിന്റെ രണ്ട് സ്ട്രിങ്ങിനകത്തുള്ള, ഇവിടെ ഫസ്റ്റ് സ്ട്രിങ് എ സെക്കൻഡ് സ്ട്രിങ് എ, പക്ഷെ സെക്കൻഡ് സ്ട്രിങ്ങിനകത്തുള്ള രണ്ടാമത്തെ എ ക്യാപിറ്റലാണ്, അതുകൊണ്ട് തന്നെ രണ്ടും ഡിഫറന്റ് സ്ട്രിങ്സ് ആണിത്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ക്യാരക്ടറിന്റെ എന്ത് നോക്കും, രണ്ടിന്റെയും ഫസ്റ്റ് ക്യാരക്ടറിന്റെ ആസ്കി വാല്യൂസ് നോക്കും. അപ്പൊ രണ്ടും സെയിം ആണ്. ഓക്കെ, അപ്പൊ അത് വെച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല ഏതാണ് വലുത് ഏതാണ് ചെറുതെന്ന് പറയാൻ പറ്റില്ല. അടുത്ത് നമ്മൾ സെക്കൻഡ് ക്യാരക്ടേഴ്സ് എടുത്ത് കമ്പയർ ചെയ്യും. സോ സെക്കൻഡ് ക്യാരക്ടർ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്, ഫസ്റ്റ് സ്ട്രിങ്ങിനകത്തുള്ള സ്മോൾ ലെറ്റർ എയും സെക്കൻഡ് സ്ട്രിങ്ങിനകത്തുള്ളത് ക്യാപിറ്റൽ ലെറ്റർ എയും ആണ്. അപ്പൊ എന്ത് സംഭവിക്കും, സ്മോൾ ലെറ്റർ എയുടെ ആസ്കി വാല്യൂ ആണ് സ്മോൾ ക്യാപിറ്റൽ ലെറ്റർ എയേക്കാളും കൂടുതൽ, ഇവിടെ 65 ഇവിടെ 97 ആണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും എ സ്മോൾ ലെറ്റർ എ എന്ന് പറയുന്ന സ്ട്രിങ് ക്യാപിറ്റൽ ലെറ്റർ ഈ സ്ട്രിങ്ങിന് സെക്കൻഡ് സ്ട്രിങ്ങിനേക്കാളും ഗ്രേറ്റർ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് ഈ എ കോമ എ ക്യാപിറ്റൽ എ എന്ന് പറയുന്ന സ്ട്രിങ്ങിനെ എസ് ടി ആർ സി എം പിക്ക് അകത്തോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രേറ്റർ ദാൻ വാല്യൂ ആയിരിക്കും, ഗ്രേറ്റർ ദാൻ സീറോ വാല്യൂ ആയിരിക്കും റിട്ടേൺ ചെയ്ത് കിട്ടുന്നത്.
അതുപോലെ നെക്സ്റ്റ് നോക്കിക്കേ എ എ ഈസ് ഗ്രേറ്റർ ദാൻ എ എ. ഇവിടെ സെക്കൻഡ് സ്ട്രിംഗ് എന്ന് പറയുന്നത് എ എ ക്യാപിറ്റൽ എ എ ആണ്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ക്യാരക്ടർ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഫസ്റ്റ് സ്ട്രിംഗ് ഗ്രേറ്റർ ആണെന്ന്. കാര്യം നമുക്ക് ആദ്യത്തെ ക്യാരക്ടർ എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഫസ്റ്റ് ക്യാരക്ടറിന്റെ ആസ്കി വാല്യൂ സെക്കൻഡ് സ്ട്രിംഗിനകത്തുള്ള ഫസ്റ്റ് ക്യാരക്ടറിന്റെ ആസ്കി വാല്യൂവിനേക്കാളും ഗ്രേറ്റർ ആണെന്ന്. ഓക്കെ, അപ്പോഴും തന്നെ അപ്പൊ പിന്നീട് നമുക്ക് അങ്ങോട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ സ്ട്രിംഗ് കമ്പാരിസൺ എസ് ടി ആർ സി എം പി എന്ന് പറയുന്ന ഫംഗ്ഷനകത്ത് കൊടുത്താൽ മാത്രം മതി നമ്മൾ ഇൻഡിവിജ്വൽ ക്യാരക്ടേഴ്സിനെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എസ് ടി ആർ സി എം പി ഫംഗ്ഷൻ നേരിട്ട് അത് ചെക്ക് ചെയ്ത് വാല്യൂസ് റിട്ടേൺ ചെയ്ത് തന്നോളും. ഓക്കെ, അതുപോലെ നോക്കിക്കേ എ ബി സി ഡി. അപ്പൊ ഇവിടെ നോക്കി അടുത്ത രണ്ടാമത്തെ സ്ട്രിംഗ് എന്ന് പറയുന്നത് എ ബി സി ക്യാപിറ്റൽ ആണ്. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്യും ഫസ്റ്റ് നോക്കിയപ്പോ സെയിം ആണ്, സെക്കൻഡ് എസ് ടി ആർ സി എം പിക്ക് അകത്ത് ഓരോന്നും നമ്മൾ ചെക്ക് ചെയ്യേണ്ട. ഓട്ടോമാറ്റിക് ആയിട്ട് എസ് ടി ആർ സി എം പിക്ക് അകത്ത് ഈ സ്ട്രിങ്ങിനെ കൊടുത്താൽ തന്നെ അത് വലുതേത് ചെറുതേത് ഈക്വൽ ആണോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഡിപ്പെൻഡിങ് ഓൺ ദ റിട്ടേൺ വാല്യൂ, റിട്ടേൺ വാല്യൂ സീറോ ആണെങ്കിൽ രണ്ടും സെയിം ആയിരിക്കും. ഗ്രേറ്റർ ഫസ്റ്റ് സ്ട്രിങ്ങിന്റെ വാല്യൂ സെക്കൻഡ് സ്ട്രിങ്ങിന്റെ വാല്യൂവിനേക്കാളും ഗ്രേറ്റർ ആണെങ്കിൽ ഗ്രേറ്റർ ദാൻ സീറോ വാല്യൂ റിട്ടേൺ ചെയ്യും. അതുപോലെ ഫസ്റ്റ് സ്ട്രിങ്ങിന്റെ വാല്യൂ സെക്കൻഡ് സ്ട്രിങ്ങിന്റെ വാല്യൂവിനേക്കാളും ചെറുതാണെങ്കിൽ ലെസ് ദാൻ വാല്യൂ റിട്ടേൺ ചെയ്യും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിക്കേ എ ബി സി ഡി അകത്ത് മൂന്നാമത്തെ ക്യാരക്ടർ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് ഈ ക്യാപിറ്റൽ സിയുടെ വാല്യൂസ് ഇവിടത്തെ സ്മോൾ സിയുടെ വാല്യൂവിനേക്കാളും എന്താണ് ചെറുതാണ്. അപ്പൊ ഫസ്റ്റ് സ്ട്രിങ് ഈസ് ഗ്രേറ്റർ. അതുപോലെ എ ബി സിയും എ ബി ഡിയും എടുത്ത് നോക്കിക്കേ എ ബി സിയും എ ബി ഡിയും. അപ്പൊ ഫസ്റ്റ് ടു ക്യാരക്ടേഴ്സ് നോക്കിയപ്പോ സെയിം ആണ്, മൂന്നാമത്തെ ക്യാരക്ടർ നോക്കിയപ്പോ ഒന്ന് സിയും ഒന്ന് ഡിയും ആണ്. അപ്പൊ ഡിയുടെ ആസ്കി വാല്യൂ എന്താണ് സിയുടെ ആസ്കി വാല്യൂവിനേക്കാളും ഗ്രേറ്റർ ആണ്. സോ സെക്കൻഡ് സ്ട്രിങ് ആണ് ഇവിടെ ലാർജ്. ഓക്കെ, ഇങ്ങനെ രണ്ട് സ്ട്രിങ്സിനെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എസ് ടി ആർ സി എം പി ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രോഗ്രാം ആണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ക്യാർ എസ് ടി ആർ വൺ ഫസ്റ്റ് സ്ട്രിങ് ഡിക്ലെയർ ചെയ്തു 20 സൈസ് ഉള്ളത്, ക്യാർ എസ് ടി ആർ ടു സെക്കൻഡ് സ്ട്രിങ് ഡിക്ലെയർ ചെയ്തു 20 സൈസ് ഉള്ളത്. ഇൻറ്റ് വാല്യൂ ഒരു ഇൻറ്റിജർ വാല്യൂബിൾ നമ്മൾ ഡിക്ലെയർ ചെയ്തു. എന്തിനാണ് എസ് ടി ആർ സി എം പി എന്ന് പറയുന്ന ഫംഗ്ഷൻ നമുക്ക് തരുന്നത് ഒരു ഇൻറ്റിജർ വാല്യൂ ആണ്. അപ്പൊ എസ് ടി ആർ സി എം പി ഫംഗ്ഷനെ വിളിക്കുമ്പോൾ നമുക്ക് ഇൻറ്റിജർ വാല്യൂ സ്റ്റോർ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്ത് വെച്ചു. എന്റർ ദ ഫസ്റ്റ് സ്ട്രിംഗ്, സോ സ്കാൻ എഫ് പെർസെന്റേജ് എസ് ആണ്. സ്ട്രിങ്ങിനെ നമ്മൾ എപ്പോഴും റീഡ് ചെയ്യുമ്പോൾ പെർസെന്റേജ് എസ് കൊടുത്തിട്ട് സ്ട്രിങ്ങിന്റെ പേര് നമ്മൾ കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ സാധാരണ ഇൻറ്റിജർ അറേ റീഡ് ചെയ്യുന്നത് പോലെ ഫോർ ലൂപ്പിനകത്തിട്ട് ഐ ഇസ് ഈക്വൽ ടു സീറോ, ഐ ലെസ് ദാൻ ലെങ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് പോലെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് ഒരൊറ്റ സ്കാനഫിലൂടെ, ലൂപ്പിംഗ് സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും വേണ്ട, ഒരൊറ്റ സ്കാനഫ് സ്റ്റേറ്റ്മെന്റിലൂടെ നമുക്ക് സ്ട്രിങ്ങിനെ റീഡ് ചെയ്യാൻ പറ്റും. പെർസെന്റേജ് എസ് കൊടുക്കണം, അതുപോലെ തന്നെ സ്കാൻ ഓഫ് പെർസെന്റേജ് എസ് കോമ നമ്മുടെ സ്ട്രിങ്ങിന്റെ പേര് മാത്രം കൊടുത്താൽ മതി. ആംബ്രസാൻഡ് കൊടുക്കേണ്ട കാര്യം എന്താണ്? അറേ നെയിം ഇറ്റ്സെൽഫ് ഈസ് ദ അറേ നെയിം ഇറ്റ്സെൽഫ് കണ്ടെയ്ൻസ് ദ സ്റ്റാർട്ടിംഗ് അഡ്രസ് അല്ലേ. സോ ഇവിടെ ഈ സ്ട്രിങ്ങിന്റെ പേര് അല്ലെങ്കിൽ അറേയുടെ പേര് തന്നെ അഡ്രസ് ആണ്. അപ്പൊ നമ്മളിവിടെ ഒരു ആംബ്രസാൻഡ് കൊടുക്കേണ്ട ആവശ്യമില്ല, ആ സ്ട്രിങ്ങിന്റെ പേര് മാത്രം നമ്മൾ കൊടുത്താൽ മതി. അപ്പൊ ഫസ്റ്റ് സ്ട്രിങ് നമ്മൾ സ്കാൻ ഓഫ് പെർസെന്റേജ് എസ് എസ് ടി ആർ വൺ എന്ന് കൊടുത്തപ്പോ ഫസ്റ്റ് സ്ട്രിങ് റീഡ് ചെയ്യാൻ പറ്റും. അടുത്ത എന്റർ ദ സെക്കൻഡ് സ്ട്രിങ് എന്ന സ്റ്റേറ്റ്മെന്റ് കാണിച്ചിട്ട് എന്ത് ചെയ്യും? എഗെയിൻ പെർസെന്റേജ് എസ് എസ് ടി ആർ ടു സെക്കൻഡ് സ്ട്രിങ്ങിന്റെ പേര് കൊടുത്ത് രണ്ടാമത്തെ സ്ട്രിങ് നമ്മൾ റീഡ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ ഫസ്റ്റ് ഈ രണ്ട് സ്ട്രിങ്ങും എസ് ടി ആർ വണ്ണിനെയും എസ് ടി ആർ ടുവിനെയും കമ്പയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഫംഗ്ഷൻ ആണ് എസ് ടി ആർ സി എം പി. അപ്പൊ എസ് ടി ആർ സി എം പി എന്ന് പറയുന്ന ഫംഗ്ഷനകത്ത് എസ് ടി ആർ വൺ കോമ എസ് ടി ആർ ടു രണ്ട് സ്ട്രിങ്ങിന്റെയും പേര് മാത്രം നമ്മൾ പാസ് ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് എന്ത് കിട്ടും? ഒരു വാല്യൂ റിട്ടേൺ ചെയ്ത് കിട്ടും. ആ വാല്യൂ നമ്മളിവിടെ ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ വേരിയബിളിനകത്തോട്ട് സ്റ്റോർ ചെയ്തു. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് എസ് ടി ആർ സി എം പി എന്ന് പറഞ്ഞ ഫംഗ്ഷൻ റിട്ടേൺ ചെയ്യുന്നത് ത്രീ ടൈപ്സ് ഓഫ് വാല്യൂസ് ആണ്. ആ വാല്യൂ സീറോ ആകാം, ഗ്രേറ്റർ ദാൻ സീറോ ആകാം, ലെസ് ദാൻ സീറോ ആകാം. അപ്പൊ രണ്ട് ആ വാല്യൂ സീറോ ആണെങ്കിൽ ദാറ്റ് മീൻസ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന രണ്ട് സ്ട്രിങ്ങും സെയിം ആണ്, എസ് ടി ആർ വണ്ണും എസ് ടി ആർ ടുവും സെയിം ആണ്. അപ്പൊ ഇഫ് വാല്യൂ ഈക്വൽ ടു ഈക്വൽ ടു സീറോ ആണെങ്കിൽ സ്ട്രിങ്സ് ആർ സെയിം. എൽസ് ഇഫ് വാല്യൂ ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ നമുക്ക് പറയാം എന്താണ്, ഫസ്റ്റ് സ്ട്രിങ് ഈസ് ഗ്രേറ്റർ ദാൻ സെക്കൻഡ് സ്ട്രിങ്. ആ എങ്ങനെയാണ് ഗ്രേറ്റർ ലെസ് എന്നുള്ളത് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് അത് ഗ്രേറ്റർ ആണോ ലെസ് ആണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പം എന്താണ്, വാല്യൂ ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ ഫസ്റ്റ് സ്ട്രിങ് ഈസ് ഗ്രേറ്റർ ദാൻ സെക്കൻഡ് സ്ട്രിങ്. അല്ലെങ്കിൽ ദാറ്റ് മീൻസ് സീറോയും അല്ല, ഗ്രേറ്റർ ദാൻ സീറോയും അല്ലെങ്കിൽ ലെസ് ദാൻ സീറോ ആണ്. അപ്പൊ എന്താണ്, ഫസ്റ്റ് സ്ട്രിങ് ഈസ് ലെസ് ദാൻ, ഇവിടെ നോട്ട് സെയിം എന്നല്ല, അതിന്റെ കൂടെ ഫസ്റ്റ് സ്ട്രിങ് ഈസ് ലെസ് ദാൻ സെക്കൻഡ് സ്ട്രിങ് എന്നാണ്. ഓക്കെ,
നെക്സ്റ്റ് ടു ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ്, അതായത് നമ്മൾ അറേ ഓഫ് ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്ട്രിംഗ് എന്ന് പറയുന്നത്. നോർമലി അറേ ഓഫ് ക്യാരക്ടേഴ്സിനെയാണ് സ്ട്രിംഗ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സ്ട്രിംഗിനെ നമ്മൾ എഗെയിൻ ഒരു എന്ത് ചെയ്യുവാണ്, ടു ഡയമെൻഷണൽ അറേക്കകത്ത് സ്റ്റോർ ചെയ്യുവാണ്. ഓക്കെ, അപ്പൊ അറേ ഓഫ് സ്ട്രിംഗ്സ്, അപ്പം നമ്മൾ അറേ ഓഫ് ക്യാരക്ടേഴ്സിനെ സ്ട്രിംഗ് എന്ന് പറയും, അറേ ഓഫ് സ്ട്രിംഗ്സിനെയാണ് ടു ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്കൊരു ടു ഡയമെൻഷണൽ അറേ ഓഫ് സ്ട്രിംഗ്സ് നമുക്ക് ഡിക്ലെയർ ചെയ്യണം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, അഞ്ച് സ്ട്രിങ്ങുകളുള്ള ഒരു അറേ ഡിക്ലെയർ ചെയ്യണം. അഞ്ച് സ്ട്രിങ്ങുകളുള്ള ഒരു അറേ, അപ്പൊ അതെന്തായി, ഫസ്റ്റ് സ്ട്രിംഗ് എന്ന് പറയുന്നത് ഒരു വൺ ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടർ ആണ്, സെക്കൻഡ് സ്ട്രിംഗ് എന്ന് പറയുന്നത് ഒരു വൺ ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ് ആണ്, എഗെയിൻ തേർഡ് സ്ട്രിംഗ് വൺ ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ്. അങ്ങനെ അഞ്ച് സ്ട്രിങ്ങുകളുണ്ട്, ഓരോന്നും വൺ ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ് ആണ്. അപ്പൊ അങ്ങനെയുള്ളതിന്റെ ഒരു അറേ നമ്മൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ അതെന്തായി മാറും, ഒരു ടു ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ് ആയി മാറും. ഓക്കെ, അപ്പൊ ഇവിടെ ഇതാണ് നമ്മൾ ഡിക്ലറേഷന്റെ സിന്റാക്സ് എങ്ങനെയാണ്. ക്യാർ ലാംഗ്വേജ്, ലാംഗ്വേജ് മീൻസ് നമ്മുടെ സ്ട്രിങ്ങിന് കൊടുക്കുന്ന പേര്, ഇതൊരു ടു ഡയമെൻഷണൽ അറേ ആണ്. എത്ര റോസ് ഉണ്ട്, 5 റോസ് ഉണ്ട്, മാക്സിമം 10 ലൊക്കേഷൻസ് വരെ ഓരോ റോയ്ക്കും സ്റ്റോർ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഓരോ സ്ട്രിങ്ങിനെയും നമ്മൾ ഇതുപോലെ ഡബിൾ കോഡ്സ് വെച്ചിട്ട് കോമയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മെമ്മറി ലൊക്കേഷൻ അറേഞ്ച് ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ എന്താണ്, ഓരോ സ്ട്രിങ്ങിന്റെയും എൻഡിൽ, ഓരോ വൺ ഡയമെൻഷണൽ അറേയുടെയും എൻഡിൽ എന്തുണ്ട്, /0 നൾ ക്യാരക്ടർ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്, /0 അല്ലെങ്കിൽ നൾ ക്യാരക്ടർ. ഓക്കെ, ഇതിനെയാണ് ടു ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അറേ ഓഫ് സ്ട്രിംഗ്സ് എന്ന് പറയുന്നത്. അറേ ഓഫ് സ്ട്രിംഗ്സ് അല്ലെങ്കിൽ ടു ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഡിക്ലെയർ ചെയ്യുന്നത്, ഡേറ്റ ടൈപ്പ് കൊടുക്കുക, ക്യാർ സ്ട്രിങ്ങിന്റെ പേര് കൊടുക്കുക, റോ സൈസ് കൊടുക്കുക, കോളം സൈസ് കൊടുക്കുക. റോ സൈസ് എന്ന് പറയുന്നത് എത്ര സ്ട്രിങ്സ് ആണ് നമുക്ക് വേണ്ടത്, എത്ര സ്ട്രിങ്സ് ആണ് വേണ്ടത്. ഇവിടെ 5 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര സ്ട്രിങ്സ് വേണം, 5 സ്ട്രിങ്സ് വേണം, അതാണ് റോ സൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ എത്ര റോ സൈസ്, എത്ര സ്ട്രിങ്സ് ആണ് വേണ്ടത്, അതാണ് റോ സൈസ് എന്ന് പറയുന്നത്. കോളം സൈസ് എന്ന് പറയുന്നത് ഓരോ സ്ട്രിങ്ങിനും മാക്സിമം എത്ര നമ്പർ ഓഫ് ക്യാരക്ടേഴ്സ് വരെ ആകാം, അതാണ് കോളം സൈസ് സ്പെസിഫൈ ചെയ്യുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമുക്ക് ഈ അറേ ഓഫ് സ്ട്രിങ്സിനെ നമുക്ക് ഇനിഷ്യലൈസ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് ഞാൻ കാണിച്ചത് സെയിം അതുപോലെ തന്നെയാണ്, ക്യാർ സ്ട്രിങ്ങിന്റെ പേര് കൊടുക്കുക, റോ സൈസ് കൊടുക്കുക, കോളം സൈസ് കൊടുക്കുക, ഈക്വൽ ടു ഇടുക, ഡബിൾ കോഡ്സിനകത്ത് എന്ത് ചെയ്യുക, സോറി ബ്രേസസ് ഓപ്പൺ ചെയ്ത് ഡബിൾ കോഡ്സിനകത്ത് 1 by 1 നമ്മൾ എന്ത് ചെയ്യുക, ലിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. ഓക്കെ, ഇങ്ങനെ നമുക്ക് എത്ര ടു ഡയമെൻഷണൽ അറേസ്, അപ്പൊ ഈ കാണിച്ചിരിക്കുന്ന ഫസ്റ്റ് 2 സെയിം സിൻടാക്സ് ആണ്, റോ സൈസ് കോളം സൈസ് കൊടുക്കുക, ഈക്വൽ ടു ഇടുക, ബ്രേസസിനകത്ത് ഡബിൾ കോഡ്സ് വെച്ചിട്ട് ഓരോ സ്ട്രിങ്ങിനെയും കോമയിട്ട് കോമയിട്ട് കൊടുക്കുക. ഇതാണ് ഒരു ടു ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ അറേ ഓഫ് സ്ട്രിങ്സ് എന്ന് പറയുന്നത്. ഈ രണ്ടും സെയിം ആണ്. അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം, ഇൻഡിവിജ്വൽ സ്ട്രിങ്ങിനെ എന്ത് ചെയ്യുക, ഇൻഡിവിജ്വൽ സ്ട്രിങ്ങിനെ ഓരോ ക്യാരക്ടർ ബൈ ക്യാരക്ടർ ആക്കി മാറ്റും. അപ്പൊ ഇവിടെ ഡബിൾ കോഡ്സിനകത്ത് ജാവ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സ്ട്രിങ് ആണ്, ഒരു 1 സ്ട്രിങ് ആണ്. ആ സ്ട്രിങ്ങിനെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു അറേ ഓഫ് ക്യാരക്ടർ ആക്കി മാറ്റണമെങ്കിൽ അതിന് ഓരോന്നിനും ബ്രേസസ് ഇട്ടിട്ട് ഓരോ ക്യാരക്ടറും സിംഗിൾ കോഡ്സിനകത്തിട്ട് കോമയിട്ട് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ വൺ ഡയമെൻഷണൽ അറേ സ്ട്രിങ് നമ്മൾ ഡിക്ലെയർ ചെയ്തപ്പോൾ ക്യാരക്ടർ ബൈ ക്യാരക്ടർ ആയിട്ട് കൊടുത്ത് നൾ ക്യാരക്ടർ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ടു ഡയമെൻഷണൽ അറേ ഓഫ് ക്യാരക്ടേഴ്സ് നമ്മൾ ഡിക്ലെയർ ചെയ്യുമ്പോഴും ഓരോ സ്ട്രിങ്ങിന്റെയും എൻഡിൽ ക്യാരക്ടർ ബൈ ക്യാരക്ടർ ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നൾ ക്യാരക്ടർ നമ്മൾ കൊടുത്ത് സ്പെസിഫൈ ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് അനദർ മെത്തേഡ്. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് രീതിയിൽ, ഓക്കെ, ഫസ്റ്റ് 2 കാണിച്ചിരിക്കുന്ന സെയിം സിന്റാക്സ് ആണ്, രണ്ടാമത് കാണിച്ചിരിക്കുന്ന രണ്ടാമത്തെ മെത്തേഡ്. അപ്പൊ ഇവിടെ ഈ രണ്ട് രീതിയിൽ ഏതിലെങ്കിലും നമുക്ക് അറേ ഓഫ് സ്ട്രിങ്സിനെ നമുക്ക് ഡിക്ലെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അറേ ഓഫ് പോയിന്റേഴ്സ് ടു സ്ട്രിങ്സ്. അപ്പൊ ഇത് നമ്മൾ അറേ ഓഫ് പോയിന്റർ ടു അറേ ഓഫ് പോയിന്റർ പഠിച്ചു, അതുപോലെ തന്നെ പോയിന്റർ ടു ആൻ അറേ ഒക്കെ പഠിച്ചു അല്ലേ. അപ്പൊ ഇതുപോലെ അറേ ഓഫ് പോയിന്റേഴ്സ് ടു സ്ട്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ക്യാരക്ടർ പോയിന്റർ അറേ ഡിക്ലെയർ ചെയ്യുക, ഒരു ക്യാരക്ടർ പോയിന്റർ അറേ നമ്മൾ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ അറേക്കകത്ത് AR0, AR1 എന്ന് പറയുന്ന ഈ ഓരോ ക്യാരക്ടർ അറേ പോയിന്റർ അറേയാണ്. ആ പോയിന്ററിനകത്ത് ഇതിനകത്തുള്ള ഓരോ സ്ട്രിങ്ങിന്റെയും സ്റ്റാർട്ടിംഗ് അഡ്രസ്സസ് സ്റ്റോർ ചെയ്യും. ദാറ്റ് മീൻസ് AR0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്ട്രിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് അഡ്രസ്, AR1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് സ്ട്രിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് അഡ്രസ്. അങ്ങനെ ഈ ഇതിനകത്തുള്ള ഓരോ സ്ട്രിങ്ങിനെയും നമുക്ക് ഈ പോയിന്റർ, അപ്പൊ ഇവിടെ ജസ്റ്റ് എന്താണ്, ഒരു വൺ ഡയമെൻഷൻ അറേ ഉള്ളൂ,
പക്ഷെ ആ വൺ ഡയമെൻഷണൽ അറേ നമ്മൾ പോയിന്റർ അറേ ആയിട്ടാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പോയിന്റർ അറേക്കകത്ത് ഓരോ സ്ട്രിങ്ങിന്റെയും സ്റ്റാർട്ടിംഗ് അഡ്രസ്സസ് സ്റ്റോർ ചെയ്യാൻ പറ്റും. അങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ആ അറേ വെച്ചിട്ട് ഓരോ സ്ട്രിങ്ങിനെയും ആക്സസ് ചെയ്യാൻ പറ്റും. ഇതാണ് അറേ ഓഫ് പോയിന്റർ ടു എ സ്ട്രിംഗ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഫോർത്ത് മോഡ്യൂളിലെ ഒരു സെക്ഷനിലുള്ളത്, സ്ട്രിങ്സ്, സ്ട്രിങ്ങിനെയും സ്ട്രിങ്ങിനെ പ്രോസസ് ചെയ്യുന്ന പ്രോഗ്രാംസും അതിന് എക്സാമ്പിൾ. നെക്സ്റ്റ് നമ്മൾ സ്ട്രക്ചറിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്, നമുക്ക് നെക്സ്റ്റ് ഡേ നോക്കാം. ഓക്കെ.